पावन सीताराम रघुपति राघव सीताराम सीताराम വാക്കുകളിലും പ്രവൃത്തികളിലും സമര രീതികളിലും നൂറുകണക്കിന് പേർ
ആകർഷ്ടരാകുകയും 1930 മാർച്ചിൽ നടന്ന ദണ്ഡിയാത്രയിൽ നിരവധി പേർ പങ്കാളികളാവുകയും ചെയ്തു. 1942 അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കമിട്ടു. ഗാന്ധിജിയുടെ അഹിംസ തത്വചിന്തയിലൂടെ സ്മരണീയകാരികയായി ഐക്യരാഷ്ട്രസഭ 2 ഒക്ടോബർ രാജ്യാന്തര അഹിംസ ദിനമായി ആചരിക്കാൻ 2007 ജൂൺ 15 തീരുമാനിച്ചു. ഈ ദിവസത്തിലൂടെ അഹിംസയിലൂടെ സന്ദേശം വിദ്യാഭ്യാസത്തിലൂടെയും പ്രചരിപ്പിക്കാനാണ് ശ്രമം. ഗാന്ധിജിയുടെ ജന്മദിനമായ 2 ഒക്ടോബർ ഗാന്ധി ജയന്തിയായി ഇന്ത്യയിലെ ജനങ്ങൾ ആചരിക്കുന്നു. ഈ ദിനത്തിൽ ഗാന്ധിജിയുടെ അഹിംസയിലൂന്നിയ ജീവിതവും അദ്ദേഹത്തിന്റെ മഹത്വചനങ്ങളും ഓർമ്മിക്കുന്നു. സ്കൂളുകളിൽ ഈ ദിവസവും വിവിധ പരിപാടികളിൽ സംഘടിപ്പിക്കുന്നു. ജാതി മതഭേദമാന്യ എല്ലാവർക്കും ഓരോ മനസ്സോടെ ഗാന്ധിജിയെ ഓർക്കുന്ന ദിനമാണ് ഗാന്ധി ജയന്തി. നന്ദി, നമസ്കാരം. ഗാന്ധി ജയന്തി സ്പീച്ച്. Gandhi Jayanti is celebrated on 2nd October every year. It is the birth anniversary of Mahatma Gandhi. Mahatma Gandhi was born on 2nd October every 1869 at Porbandar in Gujarat. His father was Karamchand Gandhi and his mother Putli Bai. His full name was Mohandas Karamchand Gandhi. Gandhiji is popularly known as Bapuji and the father of the nation. Mahatma Gandhi believed in path of truth and non-violence. Gandhi Jayanti is known as the International Day of the Non-Violence. Gandhi assassinated by Nathuram Vinayak Ghosh on 30th January 1948. We should always follow Gandhi's path of truth and non-violence. We wish you all a very happy Gandhi Jayanti. Thank you. മഹാഗാന്ധി 2 ഒക്ടോബർ നമ്മൾ ഗാന്ധി ജയന്തി ആയി ആഘോഷിക്കുന്നത്. പതക്കേന്റെ ഒരു മുത്തശ്ശൻ, പള്ളിയിലാത്ത ഒരു മുത്തശ്ശൻ, പാലപ്പൂവിലെ നല്ലമായി പാലിനോട് ചേകരാണ്, പിള്ളേരിക്കെല്ലാം ചങ്ങാലി, കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാട് നേടിത്തന്നു നമ്മുടെ സ്വന്തം ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി ജയന്തി ഇംഗ്ലീഷ് സ്പീച്ച്. Good morning to all. Today is 2nd October. We are celebrating Gandhi Jayanti. Gandhi Jayanti is the birth anniversary of Mahatma Gandhi. Mahatma Gandhi was a great and powerful leader of India. Gandhiji is also known as Bapu and father of the nation. He helped India to get independence from British rule. People from all the religions loved and respected him. Happy Gandhi Jayanti to all. Thank you. Respected teachers, parents and my dear friends, today
I am going to few words about Gandhi Jayanti. Gandhi Jayanti is celebrated on 2nd October every year. It is the birth anniversary of Mahatma Gandhi. Mahatma Gandhi was born on 2nd October 1869 at Porbandar in Gujarat. His father was Karamchand Gandhi. His mother was Puteli Bai. His full name Mohandas Karamchand Gandhi. He was popular Bapuji and father of nation. Mahatma Gandhi believed in path of truth and non-violence. Gandhi Jayanti is known as the International Day of the Non-Violence. Gandhi was assassinated by Nadurao Vinayak Godse on 30th January 1948. We should also follow Gandhi's path of truth and non-violence. We wish you all a very happy Gandhi Jayanti. Thank you. Good morning, everybody. Gandhi Jayanti is celebrated on 2nd October every year. Gandhi was born on 2nd October 1869. He was very truthful and honest personnel. He was a great freedom fighter. Gandhi was assassinated on 13th January 1948. എന്റെ പേര് ആഗ്നസ് കുമാർ. ശ്രീനാട് യു പി സ്കൂൾ കൊണ്ടല്ലോ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാ വർഷവും ഒക്ടോബർ 2-നാണ് നാം ഗാന്ധി ജയന്തി ആഘോഷിക്കാറുള്ളത്. മഹാത്മ ഗാന്ധിജിയുടെ ജന്മദിനമാണ് 1869 ഒക്ടോബർ 2-ന്. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് കരംചന്ദ് ഗാന്ധിജിയും മാതാവ് മുത്തലീബായും അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും ബാബുജി എന്നും അറിയപ്പെട്ടിരിക്കുന്നു. സത്യത്തിന്റെയും അഹിംസയുടെയും പാതയിൽ വിശ്വസിച്ചിരുന്നു. 1948 ജനുവരി 30-ന് നാദുറാം വിനായക് ഗോഡ്സെയുടെ കൈകളാൽ മരണം വരിച്ചു. ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. സ്നേഹത്തോടെ ബാപ്പജി എന്ന് വിളിക്കുന്ന മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനമാണ് ഇന്ന്. ഇന്ത്യയിൽ ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ജാതിമത ഭേദമോ എല്ലാവരും ഒരേ മനസ്സോടെ ഗാന്ധിജിയെ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ അഹിംസയിലൂന്നിയ ജീവിതവും മഹത് വചനങ്ങളും ഓർമ്മിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാ ഗാന്ധി. 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജിയുടെ ജനനം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അദ്ദേഹമായിരുന്നു. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം അഹിംസയിലൂന്നിയ ലളിത ജീവിതം നയിക്കുക മാത്രമല്ല അതിന്റെ പ്രധാനത്തെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ജീവിത കഥ നമ്മൾ കുട്ടികൾ വായിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും വേണം. ഒരിക്കൽ മറക്കാത്ത ഗാന്ധിജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗാന്ധിജിയുടെ ആശംസകൾ. എല്ലാ വർഷവും ഒക്ടോബർ 2 നാം ഗാന്ധിജിയെ ആഘോഷിക്കുന്നത്. മഹാത്മാ ഗാന്ധിജിയുടെ ജന്മദിനമാണെന്ന് മഹാത്മാഗാന്ധി 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് കരംചന്ദ് ഗാന്ധിയും മാതാവ് കുസുമബായിയുമായിരുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ബാബുജി എന്നും അറിയപ്പെട്ടിരുന്നു. എല്ലാവർക്കും എന്റെ ഗാന്ധിജിയുടെ ആശംസകൾ നേരുന്നു. നമസ്കാരം. നാം എല്ലാം അറിയുന്നത് പോലെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. അതുകൊണ്ട് ഒക്ടോബർ 2 ഇന്ത്യക്കാർ ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. അച്ഛൻ കരംചന്ദ് ഗാന്ധിയും അമ്മ പുത്തലിബായിയുമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ചാച്ചാജി എന്നായിരുന്നു. അനേക ധീര സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ച ധീര നേതാവാണ് ഗാന്ധിജി. സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളെ മഹാത്മാഗാന്ധി എപ്പോഴും ശ്രദ്ധിച്ചു. ധീരമായ നിരവധി സമരങ്ങൾക്കൊടുവിൽ 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ഗാന്ധിജിയുടെ ജീവിതം നമുക്ക് എന്നും പ്രചോദനം ആയിത്തീരട്ടെ. ഭാരതമാക്കി വിനീതമായ കോപ്പുകൾ. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് ഗാന്ധി ജയന്തി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. സമാധാനത്തിന്റെയും അഹിംസയുടെയും അനുയായിയായിരുന്നു ഗാന്ധിജി. മഹാത്മാഗാന്ധിയുടെ ശ്രമഫലത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ മുമ്പിൽ ശിരസുകൾ നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒക്ടോബർ 2 ബ്രിട്ടീഷ് അടിമത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് ഇന്ത്യയെ രാജ്യത്തെ നയിച്ച ധീര നേതാവാണ് ഗാന്ധിജി. 1869 ഒക്ടോബർ 2 പുത്തലിബായിയുടെയും കരംചന്ദ് ഗാന്ധിയുടെയും മകനായി ഗാന്ധിജി ജനിച്ചു. ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ നേതാവാണ് ഗാന്ധിജി. ഗാന്ധിജി തൻ്റെ ജീവിതത്തിലൂടെ വരച്ചുകാട്ടിയ സന്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ ഈ ദിനത്തിൽ കുട്ടികളായ നമുക്ക് ശ്രമിക്കാം. നന്ദി. ഒക്ടോബർ 2 നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം 1869 ഒക്ടോബർ 2 അദ്ദേഹം ജനിച്ചത്. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നും ഗാന്ധിജിയുടെ അമ്മയുടെ പേര് പുത്തലിബായിയെന്നായിരുന്നു. സ്നേഹത്തോടെ ആളുകൾ ബാബുജി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ സ്വാതന്ത്ര്യ സമരം നയിച്ച നേതാവായിരുന്നു ഗാന്ധിജി. സത്യാഗ്രഹം എന്ന പുതിയ സമരമുറയിലൂടെയാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. സത്യത്തിനും അഹിംസയ്ക്കും തന്റെ ജീവനോളം തന്റെ പ്രാധാന്യം അദ്ദേഹം നൽകിയിരുന്നു. 1949 ജനുവരി 9
January 30 നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയായി. ഗാന്ധിജി പഠിപ്പിച്ച പാഠങ്ങൾ പഠിച്ച് അദ്ദേഹം കാണിച്ച വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. എല്ലാവർക്കും ഗാന്ധിജിയുടെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നന്ദി. എല്ലാ വർഷവും ഒക്ടോബർ 5 നാം ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമാണ് അന്ന്. മഹാത്മാഗാന്ധി 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്തലിബായി ആയിരുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ബാബുജി എന്നും അറിയപ്പെട്ടിരുന്നു. അദ്ദേഹം സത്യത്തിന്റെയും അഹിംസയുടെയും പാതയിൽ വിശ്വസിച്ചിരുന്നു. 1948 ജനുവരി 30 നാദുറാം കോട്സയിലെ കൈകളാൽ മരണം വഹിച്ചു. സത്യത്തിന്റെയും അഹിംസയുടെയും പാത നമ്മൾ എപ്പോഴും പിന്തുടരുന്നു. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ഗാന്ധിജിയെ കുറിച്ച് വായിച്ച ഒരു പുസ്തകമാണ് മൂനിയ എന്ന കുട്ടി. ഇത് എഴുതിയത് ടി കെ അച്യുതനാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിലെ ചില രംഗങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കളവോ അനുസരണക്കേടോ വലിയ തെറ്റ്. സ്കൂൾ ഇൻസ്പെക്ടർ ഒരിക്കൽ ഞങ്ങളുടെ സ്കൂളും സന്ദർശിച്ചു. ക്ലാസ്സിൽ വന്ന അദ്ദേഹം ഞങ്ങളോട് 5 വാക്കുകൾ എഴുതാൻ പറഞ്ഞു. അക്ഷരബുദ്ധി പരിശോധിക്കാൻ തന്നതാണ്. അതിൽ ഒന്ന് കെറ്റൽ എന്ന വാക്കാണ്. അത് സി കൊണ്ട് തുടങ്ങണോ കെ കൊണ്ട് തുടങ്ങണോ എനിക്ക് സംശയമായി. തൊട്ടു നിന്നിരുന്ന അധ്യാപകൻ എന്റെ കാലിൽ ചവിട്ടി അടുത്ത കുട്ടിയുടെ സ്ലേറ്റിൽ നോക്കി എഴുതിപ്പിച്ചു. അയ്യോ, കട്ടെഴുതാനോ? ഞാൻ ധർമ്മസങ്കടത്തിലായി. ഒന്നെങ്കിൽ കളവ് കാട്ടണം, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കണം. ഏതാണ് വലിയ തെറ്റ്? കളവ് തന്നെ. ആ കേട്ടെഴുത്തിൽ എനിക്ക് മാത്രം 1 വാക്ക് തെറ്റി. ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്ന അടുത്ത രംഗം, അതും ജീവിച്ചോട്ടെ. അമ്മ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൂടെ ഞാനും പോകും. ഇത്തിരി മുതിർന്നപ്പോൾ പൂജാപുഷ്പങ്ങൾ നിറച്ച പൂക്കൊട്ട ഞാനാണ് ചുമക്കുക. വീട്ടിൽ വച്ച് കൃഷ്ണ വിഗ്രഹത്തിനു മുൻപിലിരുന്ന് അമ്മ പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം ഞാനും ഇരിക്കും. തൊഴുകയോടെ കുമ്പിയ കണ്ണുകളോടെ ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തേൾ അമ്മയുടെ കാലിലൂടെ ഇഴഞ്ഞു കയറി. അത് കണ്ട് അമ്മ ദേ തേൽ എന്ന് പറഞ്ഞു. ഞാൻ ഉറക്കെ കരഞ്ഞു. അമ്മ കാലൊന്നു കുടഞ്ഞു. അതും ജീവിച്ചോട്ടെ. പുഞ്ചിരികൊണ്ട് അമ്മ തേൾ. അമ്മ പറഞ്ഞു, അതും ജീവിച്ചോട്ടെ. ഒരു പക്ഷേ അതായിരിക്കണം അഹിംസയുടെ വിത്ത് എന്റെ മനസ്സിൽ പതിഞ്ഞ ആദ്യ മുഹൂർത്തം. അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. എല്ലാ ഇന്ത്യക്കാരും ഇന്ന് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ 152 ജന്മദിനമാണ് ഈ വേളയിൽ ആഘോഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ദേശീയ ആഘോഷവുമാണ്. 1869 ഒക്ടോബറിന് ഗുജറാത്തിലെ പോർബന്ദർ എന്ന സ്ഥലത്താണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി.